കൊച്ചി കോർപ്പറേഷനിൽ യു ഡി എഫിനെ പിന്തുണച്ച് വോട്ട് രേഖപ്പെടുത്തിയ ബി ജെ പി അംഗം പത്മജ എസ് മേനോനെ മഹിളാ മോർച്ച ദേശീയ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് നീക്കിയത് അച്ചടക്ക നടപടിയുടെ ഭാഗം. പാർട്ടിയുടെ ചുമതലകളിൽ നിന്നെല്ലാം അവരെ ഒഴിവാക്കി. അതേസമയം പാർട്ടി അംഗമായി തുടരും. ജില്ലാ കോർ കമ്മിറ്റിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സി പി എമ്മിനെതിരെ നിലപാടെടുത്തതാണ് പത്മജയ്ക്ക് വിനയാകുന്നത്. പത്മജയ്ക്കെതിരെ പാർട്ടി കൂടുതൽ നടപടിയെടുത്തേക്കില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ അത് തിരിച്ചടിയാകും. കൊച്ചിയിൽ 5 അംഗങ്ങളാണ് കോർപ്പറേഷനിൽ ബി ജെ പിക്കുള്ളത്. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനവും പാർട്ടിക്കുണ്ട്. അംഗത്വത്തിൽ നിന്ന് ഒരാളെ ഒഴിവാക്കി പാർട്ടിയുടെ ശക്തി കുറച്ചാൽ ഇത് നഷ്ടമാകും. അംഗം അയോഗ്യമാകപ്പെട്ടാൽ ഉപതെരഞ്ഞെടുപ്പിൽ ഡിവിഷൻ വീണ്ടും നിലനിർത്തേണ്ട ബാധ്യതയും പാർട്ടിക്ക് വരും. പാർട്ടിയുടെ സാധാരണ പ്രവർത്തകയായി പ്രവർത്തിക്കുമെന്ന് പത്മജയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഷയം സംസ്ഥാന സമിതിയിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ നടപടി പോരെന്ന അഭിപ്രായവും ഉയർന്നു. വിപ്പ് ലംഘിച്ച സാഹചര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നത്. പാലക്കാട്ട് നിന്നുള്ള ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. പാലക്കാട് വിപ്പ് ലംഘിച്ചവർക്കെതിരെ പാർട്ടി സ്വീകരിച്ച നിയമ നടപടികളെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ ഉചിതമായ നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് സുരേന്ദ്രൻ ഇത് സംബന്ധിച്ച ചർച്ച അവസാനിപ്പിച്ചു. പാർട്ടി അച്ചടക്ക സമിതിയാകും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. കൊച്ചി കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നൽകിയ വിപ്പ് ലംഘിച്ച ബി ജെ പി മഹിളാ മോർച്ച ദേശീയ സെക്രട്ടറി കൂടിയായിരുന്ന പത്മജ എസ് മേനോൻ ലംഘിച്ചിരുന്നു. യു ഡി എഫിനെ പിന്തുണച്ചതിലൂടെ ഗുരുതരമായ വീഴ്ചയാണ് പത്മജയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും നടപടിയെടുക്കുമെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നു. കർണാടകയിലായിരുന്ന പത്മജ യോഗത്തിനെത്തില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ ധാരണ. യോഗത്തിനെത്തിയതോടെ വിപ്പ് നൽകിയെങ്കിലും അവർ കൈപ്പറ്റിയില്ലെന്ന് നേതൃത്വം പറയുന്നു. കളക്ടർക്ക് വിപ്പടങ്ങിയ കത്ത് പാർട്ടി കൈമാറി. ദേശീയ നേതാവായതിനാൽ ജില്ലാ നേതൃത്വത്തിന് നടപടിയെടുക്കാൻ കഴിയാത്തതിനാൽ കേന്ദ്ര നേതൃത്വത്തെ വിവരമറിയിച്ചു. പത്മജ യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചത് തങ്ങളുടെ അറിവോടെയല്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. കർണാടക തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി പോയ അവർ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് എത്തില്ലെന്ന ധാരണയിലായിരുന്നു ബി ജെ പി ജില്ലാ നേതൃത്വം. എന്നാൽ അവർ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ വിവരം ലഭിച്ചതോടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് വിപ്പുമായി ഓഫീസ് സെക്രട്ടറി യോഗം ചേരുന്ന മുറിയിലെത്തി. വിപ്പ് വാങ്ങാൻ ഇവർ കൂട്ടാക്കിയില്ല. ഇതേ തുടർന്ന് യോഗത്തിന് നേതൃത്വം നൽകിയിരുന്ന ജില്ലാ കളക്ടർക്ക് വിപ്പടങ്ങിയ കത്ത് കൈമാറിയ ശേഷം ഓഫീസ് സെക്രട്ടറി മടങ്ങി. പത്മജ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചത് തങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമല്ലെന്ന് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് വ്യക്തമാക്കിയിരുന്നു. തങ്ങൾക്ക് ബി ജെ പിയുടെ പിന്തുണ ആവശ്യമില്ല. എന്നാൽ പ്രതിപക്ഷാംഗം എന്ന നിലയിലാകും അവർ അവിശ്വാസത്തെ അനുകൂലിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞിരുന്നു. പിന്നീട് വിദ്യാഭ്യാസ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിലും സി പി എം ആണ് ജയിച്ചത്. ഒരു യു ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവാകുകയും ചെയ്തു.